കൊണ്ടല്ല, എന്റെ വീടും കുടിയും കുട്ടികളൊക്കെ വളർന്നതും പഠിച്ചതും ഒക്കെ ഈ തമ്പുരാന്റെ കാശ് കൊണ്ടാ. ആ തമ്പുരാനോട് ഞാൻ നന്ദിയേട് കാണിച്ചു എന്നാണ് എന്റെ ഭാര്യ പറയണേ. അതുകൊണ്ട് തമ്പുരാന്റെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞാലേ അവര് എന്നോട് ക്ഷമിക്കുള്ളൂ. തനിക്കിപ്പോ കുടിയുണ്ടോ? ആ, ഇവിടെ ചെറിയൊരു കുടിയുണ്ട്. ഇടോ, കുടി തന്നെയാ, ചെറുതായാലും വലുതായാലും. ഞാനല്ലേ നേരത്തെ പറഞ്ഞ കുടിയില്ലാന്ന്. കിടക്കാനൊരു കുടിയുണ്ടെന്നാ ഞാൻ പറഞ്ഞേ. എടോ, താൻ കിടക്കുന്നവരെ കുടിക്കുന്ന എന്തിനാ? ആ കുടിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞേ. എടോ, താനിങ്ങനെ കുടിച്ചു കിടന്നോണ്ടല്ലേ തമ്പുരാൻ പിടിച്ച് പുറത്താക്കിയത്? ഇല്ല, കള്ള് ഞാൻ കുടിക്കില്ല. പാമ്പിൽ എവിടെ നിന്ന് കള്ള് കിട്ടാനാ? വല്ല ലോക്കൽ ചാരായ മറ്റായിരിക്കും. എന്താ എന്റെ പേര്? നാരങ്ങീന്നല്ലേ? ആ, അപ്പൊ തനിക്ക് അറിയാല്ലേ. എടോ, ചങ്ക് വാടിപ്പോ അതൊക്കെ വാങ്ങിച്ചു കുടിച്ചാല്. അതല്ല, കിടക്കുന്ന കുടിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എടോ, ഞങ്ങളും കുടിക്കും, പക്ഷെ കുടിച്ച് ബോധം കെട്ട് വല്ലയിടത്തും കിടക്കാറില്ല. ഞാനിപ്പൊ കുടിക്കാറില്ല. താനല്ലേ പറഞ്ഞത് തനിക്ക് കുടിയുണ്ടെന്ന്? അത് പറഞ്ഞു. എന്നിട്ടിപ്പൊ കുടിയില്ലാന്ന് പറഞ്ഞാൽ? ആ കുടിയല്ല ഈ കുടി. എല്ലാ കുടിയും ഒന്ന് തന്നെടോ. ഈ കള്ളുകുടിയന്മാരെ നാക്കെടുത്ത കള്ളനെ പറയും. ആദ്യം ഇയാൾ പറഞ്ഞു കുടിയുണ്ടെന്ന്, ഇപ്പൊ പറഞ്ഞു കുടിയില്ല. വരെ കുടിയനായി. കുടിയ നിന്റെ